മധുവിടെ ആ ഗൗഡെ നമ്മൾ വെറുതെ വിടും. ഞാൻ ആലോചിച്ചുള്ളൂ, അവനെ അടിച്ച് കുഞ്ചിർത്തി. ഗൗഡയുടെ കാര്യത്തിൽ നീ ഒരു തീരുമാനം. ഹലോ, ഞാൻ എത്ര നേരമായി വിളിക്കുന്നു, ഇതെവിടെയാണ്? അതാണ് നമ്മുടെ സ്ഥലം. നിനക്ക് പറഞ്ഞാ മനസ്സിലാവില്ല. നീ എവിടെ ഇരുന്നിട്ട് അവിടെ പോയിട്ട് ശബ്ദമുണ്ടാക്കണോ? അപ്പാ നീ ഇച്ചയും കുടിച്ചോ. ഞാൻ കുറച്ച് കുഴപ്പമൊന്നുമില്ല. ഓ, ഫോൺ വെച്ച്. ഹലോ ഹലോ മോളെ. റോസമ്മേ, എന്താ മോളെ, എന്ത് പറ്റി? മാത്തുക്കുട്ടി ചായം കുടിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അതാണോ ഇത്ര വലിയ കാര്യം? അവൻ ഒന്നോ രണ്ടോ കഴിച്ചു കാണും, അത് ഇത്ര കാര്യമാക്കാനുണ്ടോ മോളെ? അയ്യോ, അതല്ല, ഈ ചായം കുടിച്ച കുഴപ്പമാ. പിന്നെ ആര് പിടിച്ചാലും കിട്ടില്ല. എന്തൊക്കെയാ സംഭവിക്കാന്ന് പോലും അറിയില്ല. അതാ ഞാൻ ധ്യാന കേന്ദ്രത്തെ കൊണ്ടുപോയി കൂടി നിർത്തിച്ചത്. പ്രത്യേകിച്ച് ഈ അവസ്ഥയില് നീ പേടിക്കണ്ട മോളെ, അവൻ ഒറ്റയ്ക്കല്ലോ. അവനെ നിയന്ത്രിക്കാൻ സക്കറിയായും ബിനോയും ഒക്കെ ഉണ്ടല്ലോ കൂടെ. വിരല് വായലിട്ട് ശ്രദ്ധിക്കടാ. വിരലിടാനുള്ള ഗ്യാപ് ഉണ്ട്. ഞാൻ രണ്ടെണ്ണൂറ്. ഇവന്റെ അമ്മയുടെ നമ്മുടെ അമ്മേനെ അപ്പനെ ഒക്കെ കൊന്ന ആ ഗൗഡയെ നമ്മൾ വെറുതെ വിടണോ? ഇവൻ ഈ ഛർദ്ദിച്ച പോലെ ഇടിച്ചിടിച്ച് അവനെ കൊണ്ട് ചോര തുപ്പിക്കണം. പ്രോമിസ് പ്രതികാരകം ചെയ്യണം. ഇതെവിടാ? എന്റെ ആരുമല്ല. എന്നൊന്ന് പുറത്തെടുക്ക. കാല് കാല്, എന്റെ കാലല്ലടാ, ഇതിന്റെ കാല് മാറ്റടാ. ഇനി ഇനി തുമ്പിക്കൈ തുമ്പിക്കൈ മാറ്റ്. ഇതേതാ സ്ഥലം? നമ്മൾ അവിടെ ജപ്പാനിലോ? എന്തേ, നീയല്ലേ ഞങ്ങളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നത്? ഞാനോ? ആ, ഈ ഞാനോ? ഞാൻ തന്നെ. ഞാൻ ആദ്യമായിട്ടാ ഈ സ്ഥലം കാണുന്ന തന്നെ. എടാ, ഇന്നലെ രാത്രി നീയല്ലേ ഞങ്ങൾക്ക് ഇവിടെ റൂം ബുക്ക് ചെയ്തത്? എന്നിട്ട് എന്തോ ഒരു വലിയ പദ്ധതി ഒപ്പിക്കാനാണെന്നും പറഞ്ഞ് പോയിട്ട് നീ എപ്പോഴാ മടങ്ങി വന്നതെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. ഞാനൊന്നും ഓർക്കുന്നില്ല. ഈ സമയത്ത് ഇങ്ങനെയൊക്കെ പറയാതെ മാത്തുക്കുട്ടി. നീ പറഞ്ഞ പദ്ധതിയൊക്കെ നടപ്പാക്കിയത് നിന്നൊരാളെ വിശ്വസിച്ച് നിന്റെ ഒരൊറ്റ ധൈര്യത്തിലാ. അയ്യോ അയ്യോ, ബിനോയ് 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 ബിനോയ്, അയ്യോ അയ്യോ.